സോ ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ കമാൻഡോ ഗെയിമിംഗ് വിത്ത്. അപ്പോൾ നമ്മളിന്നൊരു വ്യത്യസ്ത വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. വ്യത്യസ്തം എന്ന് പറയുമ്പോൾ കഴിഞ്ഞ വർഷം നമ്മളൊരു പ്ലേ ബട്ടൺ, ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് പ്ലേ ബട്ടൻ്റെ വീഡിയോ ആയിരുന്നു ചെയ്തത്. ഇന്ന് നമ്മുടെ പ്ലേ ബട്ടൻ്റെ വീഡിയോ തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ കഴിഞ്ഞ വർഷം നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഇത് ഞാൻ ചെയ്യാൻ പോണ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മുടെ കുറച്ച് യൂട്യൂബേഴ്സ്, അവർക്ക് 1000 സബ്സ്ക്രൈബേഴ്സ്, നമുക്ക് 1K സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞപ്പോൾ തന്നെ യൂട്യൂബ് പ്ലേ ബട്ടൺ കൊടുത്തെന്ന് പറയുന്ന കുറച്ച് യൂട്യൂബേഴ്സിൻ്റെ ഇമേജസാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അത്ര വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെയാണ് നിങ്ങളുടെ കമൻറ്റും താഴെ രേഖപ്പെടുത്താൻ മറക്കരുത്. പക്ഷേ ഇതിൻ്റെ മെയിൻ പോയിൻ്റ് എന്ന് പറയുമ്പോൾ ഇത് യൂട്യൂബ് തന്നെ അവർക്ക് കൊടുത്തതല്ല കേട്ടോ. അത് നിങ്ങൾ ഓർക്കണം, യൂട്യൂബ് കൊടുത്തതല്ല, അവർ തന്നെ 1000 സബ്സ്ക്രൈബേഴ്സ് അതിന് കിട്ടിയെന്ന് പറഞ്ഞ് അവർ തന്നെ യൂട്യൂബിൻ്റെ ഒരു പ്ലേ ബട്ടൺ മോഡൽ മേക്ക് ചെയ്തെടുത്ത്. അപ്പോൾ ആ മേക്ക് ചെയ്തെടുത്ത് അവർക്ക് 1000 സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ 100 സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞപ്പോൾ തന്നെ കിട്ടിയെന്ന് പറഞ്ഞാൽ അവരൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിലെ ചെറിയ പിക്സൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ